എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തുകയാണ്. കോയിൻസ്ബിറ്റ് എന്നാണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് പുതുതായി വന്നിട്ടുള്ള ഒരു ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണിത്. പ്രൊമോഷൻ്റെ ഭാഗമായി ഇപ്പോൾ കോയിൻസ്ബിറ്റ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 2000 CIN ടോക്കൺ ഫ്രീ ആയി നൽകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ CIN ടോക്കണ് മൂല്യമൊന്നുമില്ലെങ്കിലും ഭാവി ചിലപ്പോൾ വലിയ വില വരാൻ സാധ്യതയുള്ള ഒരു ക്രിപ്റ്റോ കറൻസി ആവാൻ സാധ്യതയുണ്ടത്. ഉദാഹരണത്തിന് വാദ്രസ് പോലെ. വാദ്രസ് നമ്മുടെ ഇന്ത്യയിൽ വന്ന സമയത്ത് അത് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 250-300 ഫ്രീ ആയിട്ട് വാദ്രസ് ടോക്കൺ അവർ നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് അവർ ഫ്രീ ആയി നൽകിയ ആ വാദ്രസ് ടോക്കണിൻ്റെ വില കഴിഞ്ഞ മാസം 300 രൂപയുടെ മുകളിൽ വരെ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് കിട്ടിയ ആ 250 ടോക്കൺ ആരെങ്കിലും കഴിഞ്ഞ മാസം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇന്നിപ്പോൾ 75,000 രൂപ ലഭിക്കുമായിരുന്നു. ഇന്നിപ്പോൾ വാദ്രസ് വലിയൊരു ക്രിപ്റ്റോ കറൻസി പ്ലാറ്റ്ഫോമാണ്. അതുപോലെ തന്നെ വലിയൊരു ക്രിപ്റ്റോ കറൻസി പ്ലാറ്റ്ഫോം ആവാൻ സാധ്യതയുള്ള ഒന്നാണ് കോയിൻസ്ബിറ്റും. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഞാൻ ഈ വീഡിയോക്ക് താഴെ നൽകിയിട്ടുള്ള കോയിൻസ്ബിറ്റിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് വഴി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അക്കൗണ്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2000 CIN ടോക്കൺ ലഭിക്കുന്നതാണ്. അത് ലഭിച്ചതിന് ശേഷം നിങ്ങളത് അവിടെ മാറ്റി വെക്കുക. ഭാവിയിൽ എപ്പോഴെങ്കിലും CIN ടോക്കണിന് ഒരു വാല്യൂ വരുന്ന സമയത്ത് നിങ്ങൾക്കത് വിറ്റ് ക്യാഷാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ CIN ടോക്കൺ ലഭിക്കുന്നതാണ്. കോയിൻസ്ബിറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുണ്ട്. അതുവഴി നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആരംഭിക്കാം. ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുള്ള കോയിൻസ്ബിറ്റിൻ്റെ വെബ്സൈറ്റ് ലിങ്കിൽ പ്രവേശിച്ചാൽ ഇതുപോലുള്ള കോയിൻസ്ബിറ്റിൻ്റെ സൈനപ്പ് പേജിലേക്ക് നാം എത്തുന്നതാണ്. കോയിൻസ്ബിറ്റിൽ സൈനപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ആവശ്യപ്പെടുന്നുണ്ട്. നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇമെയിൽ അഡ്രസ്സ് തന്നെ നൽകാൻ ശ്രദ്ധിക്കുക. അതിന് താഴെ നാം പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടതാണ്. നാം നൽകുന്ന പാസ്വേഡിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും നമ്പേഴ്സും സ്പെഷ്യൽ ക്യാരക്ടേഴ്സും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പാസ്വേഡിൻ്റെ മാതൃക ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതിന് താഴെയുള്ള കോളത്തിൽ പാസ്വേഡ് വീണ്ടും ആവർത്തിച്ച് എൻ്റർ ചെയ്യുക. ഇനി കോയിൻസ്ബിറ്റ് തന്നെ പാസ്വേഡ് ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നൽകിയിട്ടുള്ള ജനറേറ്റ് പാസ്വേഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പാസ്വേഡ് കോളത്തിൽ പാസ്വേഡ് വന്നതായി കാണാം. അത് കാണാൻ വേണ്ടി ആ കോളത്തിൽ നേരെ കാണുന്നതാണ് ഹൈഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള പാസ്വേഡ് കോയിൻസ്ബിറ്റ് തന്നെ സജസ്റ്റ് ചെയ്യുന്ന പാസ്വേഡാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡാണ്. ഈ പാസ്വേഡ് തന്നെ താഴെ കൺഫേം പാസ്വേഡ് നൽകിയാൽ ഈ പാസ്വേഡ് നമുക്ക് കോയിൻസ്ബിറ്റിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിവിടെ സ്വന്തമായിട്ട് തന്നെ പാസ്വേഡ് നൽകുകയാണ്. ഇമെയിൽ അഡ്രസ്സും പാസ്വേഡ് നൽകിയതിന് ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യുക. ശേഷം രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത ഉടൻ തന്നെ ഇതുപോലൊരു ക്യാപ്ച വരുന്നതാണ്. നമ്മളിവിടെ ഈ ഒരു ക്യാപ്ച സ്ലൈഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. കംപ്ലീറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി തന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതായി കാണാം. ഇപ്പോൾ സക്സസ് എന്ന് കാണാം. നമ്മൾ വിജയകരമായി കോയിൻസ്ബിറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് കോയിൻസ്ബിറ്റിലേക്ക് ലോഗിൻ ചെയ്യാം. കോയിൻസ്ബിറ്റിൻ്റെ ലോഗിൻ പേജിലേക്ക് നാം എത്തിയിരിക്കുന്നത്. ഇവിടെ ഇമെയിൽ എന്ന് ചോദിക്കുന്ന കോളത്തിൽ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡ് എന്ന് ചോദിക്കുന്ന കോളത്തിൽ നാം നേരത്തെ നൽകിയ പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യേണ്ടതാണ്. എന്നാൽ ലോഗിൻ ചെയ്യുന്നതിന് മുമ്പായി നാം ചെറിയ കാര്യം ചെയ്യേണ്ടതുണ്ട്. നാം ഇവിടെ നൽകിയിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിനായി നമ്മൾ ഇമെയിലിൻ്റെ ഇൻബോക്സിലേക്ക് പോവുക. ഞാനിപ്പോൾ എൻ്റെ ജിമെയിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പ്രൈമറി ഫോൾഡറിൽ തന്നെ കോയിൻസ്ബിറ്റിൽ നിന്ന് വന്ന ഇമെയിൽ കാണാൻ സാധിക്കും. ഇനി അതുമായി പ്രൈമറി ഫോൾഡറിൽ ഈ ഒരു ഇമെയിൽ കാണുന്നില്ലെങ്കിൽ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് സ്പാം ഫോൾഡർ ചെക്ക് ചെയ്ത് നോക്കുക. പ്രൈമറി വന്നിട്ടില്ലെങ്കിൽ ഈ സ്പാം ഫോൾഡറിൽ ആ ഇമെയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ആ ഇമെയിൽ ഓപ്പൺ ചെയ്യുന്നു. കോയിൻസ്ബിറ്റിൽ നിന്നും താങ്ക് യു ഫോർ പാർട്ടിസിപ്പേറ്റിംഗ് ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് ക്രിപ്റ്റോ കറൻസി എയർ ഡ്രോപ്പ് എവർ എന്നുള്ള ഒരു മെസ്സേജ് എല്ലാം കാണാം. അതിൻ്റെ താഴെ പറഞ്ഞുള്ള കാര്യം, 3 സ്റ്റെപ്പുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ $200 വിലയുള്ള CIN ടോക്കൺ ഫ്രീ ആയി ലഭിക്കുമെന്നാണ്. 1st step നമ്മൾ ഇമെയിൽ അഡ്രസ്സ് കൺഫേം ചെയ്യണം. 2nd step KYC കംപ്ലീറ്റ് ചെയ്യണം. 3rd step കോയിൻസ്ബിറ്റിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം ലൈക്ക് ചെയ്യുകയും ഫോളോ ചെയ്യുകയും 5 കൂട്ടുകാരെ ടാഗ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഈ 3 സ്റ്റെപ്പ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇമെയിൽ കൺഫേം ചെയ്യാം. അതിനായി കൺഫേം ഇമെയിൽ എന്നത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ബ്രൗസർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ കോയിൻസ്ബിറ്റിൻ്റെ സൈറ്റിലേക്ക് ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്. സക്സസ്, യു ആർ വെരിഫൈഡ് എന്ന് കാണാം. നമ്മുടെ അക്കൗണ്ട് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോയിൻസ്ബിറ്റിലേക്ക് ലോഗിൻ ചെയ്യാം. അതിനായി ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നാം വീണ്ടും കോയിൻസ്ബിറ്റിൻ്റെ ലോഗിൻ പേജിലേക്ക് എത്തിയിരിക്കുകയാണ്. നാം നേരത്തെ നൽകിയ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡ് നൽകി ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് മറന്നവർക്ക് അത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി ഫോർഗോട്ട് ദ പാസ്വേഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാവുന്നതാണ്. ഇപ്പോൾ വീണ്ടും ക്യാപ്ച വന്നിട്ടുണ്ട്. ഈ ഫോട്ടോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇത് സ്ലൈഡ് ചെയ്ത് അതിനെ കൃത്യ പൊസിഷനിൽ തന്നെ കൊണ്ടുവയ്ക്കുക. ഇപ്പോൾ ക്യാപ്ച കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായി തന്നെ ലോഗിൻ ആവുന്നതായി കാണാം. നാം ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ന്യൂ ഡിവൈസ് കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്.
നമുക്ക് ഇമെയിൽ അഡ്രസ്സിലേക്ക് വന്നിട്ടുള്ള ആറക്ക കോഡ് ഇവിടെ എൻ്റർ ചെയ്യുക. ഇമെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ കോയിൻസ്ബിറ്റിൻ്റെ ഒരു ഇമെയിൽ വന്നതായി കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഇമെയിൽ കാണുന്ന ആറക്ക കോഡ് ഇവിടെ എൻ്റർ ചെയ്യുക. ആറക്ക കോഡ് എൻ്റർ ചെയ്ത് ഓട്ടോമാറ്റിക്കായി തന്നെ കോയിൻസ്ബിറ്റിലേക്ക് ലോഗിൻ ചെയ്തു വരുന്നതായി കാണാം. ഇവിടെ ചില ക്രിപ്റ്റോ കറൻസികളെല്ലാം വിൽക്കുന്നതും വാങ്ങുന്നതെല്ലാം കാണാൻ സാധിക്കും. ഇതിലേക്കെല്ലാം പോകുന്നതിന് മുമ്പായി നമ്മൾ നമ്മുടെ പ്രൊഫൈൽ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. ആദ്യം നമുക്ക് പ്രൊഫൈൽ എങ്ങനെ വെരിഫൈ ചെയ്യാമെന്ന് നോക്കാം. നമ്മളിപ്പോൾ കോയിൻസ്ബിറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു സ്റ്റെപ്പ് കൂടെ നമുക്ക് ബാക്കിയുണ്ട്. അതായത് കോയിൻസ്ബിറ്റിൻ്റെ അക്കൗണ്ട് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കോയിൻസ്ബിറ്റ് പറഞ്ഞിട്ടുള്ള 2000 CIN ടോക്കൺ നമുക്ക് ലഭിക്കുകയുള്ളൂ. കോയിൻസ്ബിറ്റിൻ്റെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ വേണ്ടി രണ്ട് പ്രൂഫുകളാണ് പ്രധാനമായിട്ടും നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത്. ഒന്ന് ആധാർ കാർഡും മറ്റൊന്ന് പാൻ കാർഡും. ഇവ രണ്ടിൻ്റെയും ഒറിജിനൽ തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോയോ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റോ ഒന്നും സ്വീകരിക്കുന്നതല്ല. ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും പാൻ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവുമാണ് നമുക്ക് കോയിൻസ്ബിറ്റിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമായി വരുന്നത്. അതിന് പുറമെ ഒരു വെള്ള പേജിൽ ഇതുപോലെ കോയിൻസ്ബിറ്റ് ഡോട്ട് ഇൻ എന്ന് എഴുതി അതിൻ്റെ താഴെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന അന്നത്തെ ഡേറ്റും എഴുതിയ ഒരു പേപ്പറും ആവശ്യമാണ്. ഒരു കയ്യിൽ കോയിൻസ്ബിറ്റ് എന്ന് എഴുതിയ ഈ പേപ്പറും മറ്റേ കയ്യിൽ നിങ്ങളുടെ ആധാറും ഈ രീതിയിൽ പിടിച്ചതിന് ശേഷമുള്ള ഒരു ഫോട്ടോയും ആവശ്യമാണ്. വേറെ ഏതെങ്കിൽ ഫോണിൽ ഫോട്ടോ എടുത്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ആ ഫോട്ടോ സെൻഡ് ചെയ്താൽ മതി. ഈ മൂന്ന് പ്രൂഫുകളാണ് കോയിൻസ്ബിറ്റിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമായി വരുന്നത്. ഈ മൂന്ന് പ്രൂഫുകളും അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു സൈസ് ലിമിറ്റുണ്ട്. ആ സൈസ് ലിമിറ്റ് മറികടക്കാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഞാൻ പറഞ്ഞു തരാം. ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും അതുപോലെ പാൻ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും മറ്റൊരാളുടെ ഫോണിൽ നിന്നും ഫോട്ടോ എടുത്തതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. വാട്സപ്പ് പോയി ആ ഫോട്ടോ വരുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ സൈസ് ചെറുതായിട്ടുണ്ടാവും. അത് നമുക്ക് വളരെ സുഗമമായിട്ട് തന്നെ കോയിൻസ്ബിറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കോയിൻസ്ബിറ്റിൽ എഴുതിയ പേപ്പർ പിടിച്ചിട്ടുള്ള ഫോട്ടോയും അതേ രീതിയിൽ തന്നെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കോയിൻസ്ബിറ്റ് അക്കൗണ്ട് വെരിഫൈ ചെയ്യുന്നതാണ്. മുമ്പെല്ലാം ആഴ്ചകൾ പിടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് തന്നെ അക്കൗണ്ട് വെരിഫൈ ആകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കങ്ങനെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാമെന്ന് നോക്കാം. അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ വേണ്ടി കോയിൻസ്ബിറ്റിലേക്ക് ലോഗിൻ ചെയ്ത ശേഷം വലത്ത് വശത്ത് കാണുന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് യൂസർ എന്ന് കാണാം. ആദ്യം ക്ലിക്ക് ചെയ്താൽ പ്രൊഫൈൽ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ നേരെ അൺവെരിഫൈഡ് എന്ന് കാണാം. അതായത് നമ്മുടെ അക്കൗണ്ട് ഇപ്പോൾ വെരിഫൈ അല്ല. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. തുറന്നുവന്നിരിക്കുന്ന പ്രൊഫൈലിൽ ബേസിക് ഇൻഫോ എന്നുള്ളതിൽ നമ്മുടെ യൂസർ നെയിം കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യാം. അതിന് താഴെ ആയിക്കൊണ്ട് ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ എന്ന് കാണാം. ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞുള്ള 2000 CIN ടോക്കൺ ലഭിക്കുകയുള്ളൂ. വെരിഫൈ ചെയ്യാൻ വേണ്ടി വെരിഫിക്കേഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നുവന്നിരിക്കുന്ന പേജിൽ ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സ്റ്റാർട്ട് വെരിഫിക്കേഷൻ എന്നുള്ള പേജിലേക്ക് നാം എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. അതായത് ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും വേണം. രണ്ടാമതായി പറഞ്ഞിട്ടുള്ളത് പാൻ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും. പക്ഷേ ഇവിടെ പാൻ കാർഡിൻ്റെ ബാക്ക് ഭാഗം ചോദിക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോയും ചോദിക്കുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് ഉറപ്പിച്ചതിന് ശേഷം അക്സെപ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ പേഴ്സണൽ ഇൻഫോ എന്നുള്ള ഭാഗത്തേക്ക് അമർത്തിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇവിടെ നമ്മുടെ പേരും ലാസ്റ്റ് നെയിമും എൻ്റർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പ്രൂഫിലുള്ളതുപോലെ തന്നെ പേര് എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. മിഡിൽ നെയിം ഇവിടെ ഓപ്ഷണലാണ്. അതായത് കൊടുക്കൽ നിർബന്ധമില്ല. ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കേണ്ട. അതിന് താഴെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അഡ്രസ്സ് ഇൻഫോ ആണ് ഇവിടെ ചോദിക്കുന്നത്. നമ്മുടെ അഡ്രസ്സ് ഇവിടെ എൻ്റർ ചെയ്യുക. സിറ്റി എന്നുള്ള കോളത്തിൽ സിറ്റിയുടെ പേര് എൻ്റർ ചെയ്യാം. അതിൻ്റെ താഴെ സ്ട്രീറ്റിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. അവസാനമായി സിപ്പ് എന്നുള്ള കോളത്തിൽ നമ്മുടെ പിൻകോഡും എൻ്റർ ചെയ്യുക. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നാം മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബാങ്ക് ഇൻഫോ ചോദിക്കുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എവിടെ നൽകുക? നമ്മുടെ തന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകേണ്ടത്. നമ്മൾ ബാങ്കിൽ നൽകിയിട്ടുള്ള ഫുൾ നെയിമും അക്കൗണ്ട് നമ്പറും IFSC കോഡും എൻ്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നാം നാലാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡോക്യുമെൻറ്റ് ഇൻഫോ എന്നുള്ള ഈ ഭാഗത്ത് ആധാർ കാർഡിൻ്റെയും പാൻ കാർഡിൻ്റെയും ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആധാർ കാർഡ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്ന പേജിൽ ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. JPEG, JPG, PNG തുടങ്ങിയ ഫോർമാറ്റുള്ള ഫോട്ടോ ആണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാൻ പാടുള്ളതല്ല. നമ്മൾ നേരത്തെ വാട്സപ്പ് പോയി ഷെയർ ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗം അപ്ലോഡ് ചെയ്യാം. അതിനായി ആഡ് ഫയൽ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫയൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഫയൽസ് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രൗസറിൽ നിന്നും
ഫോണിലുള്ള ഫോട്ടോസ് ഒന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ബ്രൗസറിന് സ്റ്റോറേജ് ആക്സസ് കൊടുക്കേണ്ടതുണ്ട്. സ്റ്റോറേജ് ആക്സസ് കൊടുക്കാൻ വേണ്ടി സെറ്റിങ്സിൽ പ്രവേശിക്കുക. സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻ മാനേജർ അല്ലെങ്കിൽ ആപ്സ് എടുക്കുക. അവിടെ നാം ഉപയോഗിക്കുന്ന ബ്രൗസറിൻ്റെ പേര് സെർച്ച് ചെയ്യുക. ഞാൻ എഡ്ജാണ് ഉപയോഗിക്കുന്നത്, ഞാൻ എഡ്ജ് സെർച്ച് ചെയ്യുന്നു. ശേഷം ബ്രൗസർ ഓപ്പൺ ചെയ്യാം. തുറന്നു വന്നിരിക്കുന്ന പേജിൽ താഗ് സ്ക്രോൾ ചെയ്താൽ പെർമിഷൻസ് എന്ന് കാണാം. അത് സ്റ്റോറേജിൻ്റെ നേരെ ഓൺ ആണോ നോക്കുക. സ്റ്റോറേജ് ഓൺ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ഫോണിലുള്ള ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് ഓഫാണെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. ഞാൻ ഈ എഡ്ജ് ബ്രൗസറിലേക്ക് തന്നെ പോവുകയാണ്. ശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഫയൽസ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ വാട്സപ്പിൽ നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്നും ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗം സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോയുടെ പ്രിവ്യൂ കാണാവുന്നതാണ്. ഉറപ്പുവരുത്തിയതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ ആധാർ കാർഡിൻ്റെ ബാക്ക് ഭാഗത്തിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ആഡ് ഫയൽ ക്ലിക്ക് ചെയ്ത് ആധാർ കാർഡിൻ്റെ ബാക്ക് ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെയും പ്രിവ്യൂ കാണിക്കുന്നുണ്ട്. ഉറപ്പുവരുത്തിയതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തായി പാൻ കാർഡാണ്. പാൻ കാർഡ് ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ പാൻ കാർഡിൽ കാണിച്ചിട്ടുള്ള പേരും പാൻ കാർഡ് നമ്പറും പാൻ കാർഡ് ടൈപ്പും ചോദിക്കുന്നുണ്ട്. ഇവയെല്ലാം ഫില്ല് ചെയ്യുക. പാൻ കാർഡ് ടൈപ്പിൽ ഇൻഡിവിജ്വലാണ് നാം സെലക്ട് ചെയ്യേണ്ടത്. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ നമ്മുടെ പാൻ കാർഡിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. ആഡ് ഫയൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരത്തെ സേവ് ചെയ്തിട്ടുള്ള പാൻ കാർഡിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. നാം സെലക്ട് ചെയ്ത ഫോട്ടോ പ്രിവ്യൂ കാണിക്കുന്നുണ്ട്. ഉറപ്പുവരുത്തിയതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആധാർ കാർഡും പാൻ കാർഡും നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അടുത്തായി അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് സെൽഫി ഫോട്ടോയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെൽഫി എടുക്കുമ്പോൾ നമ്മുടെ ഒരു കയ്യിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻസും അതായത് പാൻ കാർഡ് ആധാർ കാർഡ് എന്നിവയും മറ്റേ കയ്യിൽ ഒരു വെള്ള പേപ്പറിൽ കോയിൻസ് ബിറ്റ് ഡോട്ട് ഇൻ എന്ന് എഴുതി ഇന്നത്തെ ഡേറ്റും എഴുതിയ പേപ്പറും ഉണ്ടായിരിക്കേണ്ടതാണ്. ഫോട്ടോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പ് ഷെയർ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ആഡ് ഫയൽ എന്നുള്ള ക്ലിക്ക് ചെയ്ത് നേരത്തെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫോട്ടോയുടെ പ്രിവ്യൂ കാണിക്കുന്നുണ്ട്. ഉറപ്പുവരുത്തിയതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിന് തന്നെ പ്രോസസ്സിംഗ് ഇൻഫോർമേഷൻ ഫോർ വെരിഫിക്കേഷൻ എന്ന് വരുന്നതായി കാണാം. സാധാരണ രീതിയിൽ വെരിഫിക്കേഷന് 2-3 ദിവസമൊക്കെ പിടിക്കാറുണ്ട്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കാരണം ചിലപ്പോൾ ഒരാഴ്ചയെല്ലാം വരാൻ സാധ്യതയുണ്ട്. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയത് ചെക്ക് ചെയ്യാൻ വേണ്ടി വലത് ഭാഗത്ത് കാണുന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. അവിടെ യൂസർ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ പ്രൊഫൈൽ കാണാൻ സാധിക്കുന്നതാണ്. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ്റെ തായ ഇൻ പ്രോസസ്സ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഇതുവരെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയില്ല എന്നർത്ഥം. പ്രൊഫൈൽ വെരിഫൈഡ് ആയി കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് എന്ന് കാണാവുന്നതാണ്. പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ തായ വെരിഫൈഡ് ഒന്ന് കാണാം. ഇനി അത് വല്ല കാരണവശാലും നമ്മുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നാം നിങ്ങൾക്ക് ഇമെയിലിലേക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ വെരിഫൈഡ് കാണിക്കുന്നവരെ ഇടയ്ക്കൊന്ന് ഇമെയിൽ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ 2000 CIN ടോക്കൺ ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട 2 സ്റ്റെപ്പുകൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് ഒരു സ്റ്റെപ്പ് മാത്രമാണ്. അതായത് കോയിൻസ്ബിറ്റിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ലൈക്ക് ചെയ്യേണ്ടതുണ്ട്, ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ 5 പേരെ ടാഗ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. കോയിൻസ്ബിറ്റിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കാണാൻ വേണ്ടി കോയിൻസ്ബിറ്റിൻ്റെ ഹോം സ്ക്രീനിലേക്ക് പോകാം. അതിനായി മുകളിൽ കാണുന്ന കോയിൻസ്ബിറ്റ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ കോയിൻസ്ബിറ്റ് ഡോട്ട് ഇൻ എന്നുള്ള വെബ്സൈറ്റിൻ്റെ ഹോം സ്ക്രീനിലെത്തിയിട്ടുണ്ട്. ഇവിടെ താഴെ ആയിക്കൊണ്ട് ട്വിറ്റർ, ടെലഗ്രാം, ലിങ്ക്ഡിൻ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസിൻ്റെ ഐക്കൺസ് കാണാവുന്നതാണ്. ഇത് ക്ലിക്ക് ചെയ്താൽ ആ സോഷ്യൽ മീഡിയയിലേക്ക് നാം പോകുന്നതാണ്. ഞാൻ ഇവിടെ ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ കോയിൻസ്ബിറ്റ് ഇന്ത്യയുടെ ഫേസ്ബുക്ക് പേജിലേക്ക് നടത്തിയിട്ടുണ്ട്. ഈ പേജ് ലൈക്ക് ചെയ്യുക. അതിനുശേഷം കോയിൻസ്ബിറ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും പോസ്റ്റിൻ്റെ താഴെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെ മെൻഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കമൻറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ മെൻഷൻ ചെയ്യാം. ഈ രീതിയിൽ 5 കൂട്ടുകാരെ മെൻഷൻ ചെയ്ത ശേഷം അത് പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കോയിൻസ്ബിറ്റിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ലൈക്ക് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ട്വിറ്റർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. ട്വിറ്ററുള്ളവർക്ക് കോയിൻസ്ബിറ്റ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്താൽ കോയിൻസ്ബിറ്റ് ഇന്ത്യയുടെ പേജ് ലഭിക്കുന്നതാണ്. പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കോയിൻസ്ബിറ്റ് ഷെയർ ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ലൈക്ക് ചെയ്യാം, റീട്വീറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് 5 പേരെ മെൻഷനും ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കോയിൻസ്ബിറ്റ് നൽകുന്ന 2000 CIN ടോക്കൺ ലഭിക്കാൻ നമ്മൾ അർഹരാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് കോയിൻസ്ബിറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലെ പ്രയോജനപ്പെടുന്ന വീഡിയോസ് തുറന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.